நம்ம தேசத்தை கண்டத்தி நாட்டுகாரோடு ചോദിച്ചപ്പ പൂർണ്ണ സമ്മതം. എല്ലാവരും ഒറ്റ വാക്കിൽ നാട് കടത്തണമെന്ന് പറയുന്നു. നാട് കടത്തിപ്പോ നാട് കടത്തി കുറേ ദിവസം കഴിഞ്ഞപ്പോൾ രോഗിയായി കിടന്നുപോയി മരുഭൂമിയിലാണ്. ആരും സഹായിക്കാനില്ല, ആരും തുണയില്ല, ആരും രക്ഷിക്കാനില്ലാതെ മരുഭൂമിയിൽ രോഗിയായി കിടന്നുപോയി. വെള്ളം തരാനാളില്ല, വെള്ളം തരാനാളില്ല, വിശപ്പ് തീർക്കാനാളില്ല, ദാഹം തീർക്കാനാളില്ല, രോഗം കാണാനാളില്ല. അപ്പോഴല്ലേ മനസ്സു തിരിക്കുന്നത് രാജാവായ റബ്ബിലേക്ക്, സിട്ടാവായ റബ്ബിലേക്ക്. ഇതുവരെ റബ്ബ് തന്ന നിഅമത്ത് ഉപയോഗിച്ച് ജീവിച്ചിട്ട് ആ റബ്ബിനോടൊരു നന്ദിയുള്ളവനാകാൻ ആ റബ്ബിന്റെ പൊരുത്തം കിട്ടുന്ന അടിമകളെ കൂട്ടത്തിലൊന്ന് ഞാനൊന്ന് പെട്ടുകിട്ടാൻ എനിക്ക് സാധിച്ചില്ലല്ലോ, എനിക്ക് കഴിഞ്ഞില്ലല്ലോ. എന്നിട്ടും ആ രാജാവായ റബ്ബ് രോഗിയാകുന്ന ഈ ദിവസം വരെ റഹ്മാനായ റബ്ബനിക്ക് വെള്ളം തന്നു, റഹീമായ റബ്ബനിക്ക് ഭക്ഷണം തന്നു, കഴിക്കാനുള്ള സർവതും തന്നു, ഇതുവരെ എന്റെ ആരോഗ്യം നിലനിർത്തിത്തന്നു, എന്റെ കാഴ്ച നിലനിർത്തിത്തന്നു, അതിന്റെ കേൾവി നിലനിർത്തിത്തന്നു. അവനെത്ര വലിയ കാരുണ്യവാനാണ്, എത്ര വലിയ റഹ്മത്തുള്ളവനാണ്. ഇതുവരെ ഞാൻ ആ റബ്ബിനൊരു നന്മ ചെയ്തില്ല, ഇതുവരെ ഞാൻ ആ റബ്ബിന്റെ പൊരുത്തം പ്രതീക്ഷിച്ചൊന്നും ചെയ്തില്ല. എന്നിട്ടോ എന്നെ എല്ലാവരും കൂടി നാട് കടത്തി ഒരു മരുഭൂമിയിലെത്തി. ഇവിടെയും എനിക്ക് ആവശ്യമുള്ളത് ആവശ്യമുള്ള സമയത്ത് എന്റെ റബ്ബ് തന്നിട്ടുണ്ടല്ലോ. റബ്ബേ നിന്റെ കാരുണ്യം വലുതാണ്, നിന്റെ കാരുണ്യം വലുതാണ്, നിന്റെ മഗ്ഫിറത്തും വലുതാണ്. എന്റെ ഭാര്യയില്ല, എന്റെ മക്കളില്ല, എന്റെ ബാപ്പയില്ല, എന്റെ ഉമ്മയില്ല, കുടുംബങ്ങളില്ല, നാട്ടുകാരില്ല, സ്നേഹിക്കുന്നവരില്ല. അവരെങ്ങാനും ഞാൻ ഈ പട്ടിണി കിടക്കുന്നത് കണ്ടെങ്കിൽ, അവരെങ്ങാനും ഞാൻ ഈ രോഗിയായി കിടക്കുന്നത് കണ്ടെങ്കിൽ, നിസ്സഹായനായി കിടക്കുന്നത് കണ്ടെങ്കിൽ, റബ്ബേ എന്നെ പെറ്റുപോറ്റിയ ഉമ്മാന്റെ മനസ്സ് നോവാതിരിക്കൂല, ആറ്റുപോറ്റിയ ബാപ്പന്റെ മനസ്സ് വേദനിക്കാതിരിക്കൂല, എന്നെ സ്നേഹിക്കുന്ന ഭാര്യയുടെ മനസ്സ് പൊട്ടാതിരിക്കൂല, എന്നെ ഇഷ്ടപ്പെടുന്ന മക്കളുടെ മനസ്സ് പൊട്ടാതിരിക്കൂല. നീ അർഹമുർ റഹീമീനാണ്, ഞാൻ നിന്നെ കൊണ്ട് വിശ്വസിച്ചത് ബാപ്പനേക്കാൾ സ്നേഹമുള്ളവനാണെന്നാണ്, ഉമ്മയേക്കാൾ കാരുണ്യമുള്ളവനാണെന്നാണ്, മക്കളെക്കാൾ ഇഷ്ടമുള്ളവനാണെന്നാണ്. എനിക്ക് മക്കളുടെ പ്രതീക്ഷ, ബാപ്പയുടേതല്ല പ്രതീക്ഷ. ഈ മരുഭൂമിയിൽ ഞാൻ പ്രതീക്ഷിക്കുന്നത് റഹ്മാനും റഹീമുമായ ലോകത്തിന്റെ മുഴുവനും അധിപനായ അല്ലാഹ് നിന്നിലാണ് എന്റെ പ്രതീക്ഷ, നീയാണ് എന്റെ പ്രതീക്ഷ. പറഞ്ഞപ്പോൾ മനസ്സുകൊണ്ട് കേറിച്ച്, മനസ്സുകൊണ്ട് റബ്ബിലേക്ക് തിരിച്ച് തമ്മാടിത്തരം ചെയ്ത മനുഷ്യൻ റബ്ബിന്റെ റഹ്മത്തെടുത്ത് പറഞ്ഞു, റബ്ബിലേക്ക് കാരുണ്യം പ്രതീക്ഷിച്ചങ്ങ് വിളിച്ചപ്പോ റബ്ബ് പറയുന്ന മലക്കുല്ലംലാക്ക് ജിബിരീൽ അലൈഹിസ്സലാമിനോട്, ജിബിരീലെ ഉമ്മയുടെ രൂപത്തിലൊരു മലക്കിനയക്കണം, ബാപ്പയുടെ രൂപത്തിലൊരു മലക്കിനയക്കണം, കുടുംബങ്ങളുടെ രൂപത്തിലൊരു മലക്കുകളയക്കണം, നാട്ടുകാര രൂപത്തില് മലക്കുകളയക്കണം, എന്നെ സ്നേഹിച്ച അവസാന നിമിഷം എന്നെ ഇഷ്ടപ്പെട്ട, എന്റെ പൊരുത്തം പ്രതീക്ഷിച്ച, എന്റെ കാരുണ്യം പ്രതീക്ഷിച്ച ആ മനുഷ്യൻ എന്റെ കാരുണ്യത്തിൽ നിന്ന് വിദൂരത്താകരുതേ ജിബിരീൽ. ഉമ്മയെത്തിപ്പോയി, ബാപ്പയെത്തിപ്പോയി, മക്കളെത്തിപ്പോയി,
കുടുംബങ്ങളെത്തിപ്പോയി. അവസാന നിമിഷം റബ്ബിന്റെ പൊരുത്തം പ്രതീക്ഷിച്ച് തൗബ ചെയ്ത ഈ സാലിഹായ മനുഷ്യൻ നിക്കറുചൊല്ലി മരിച്ചു പോയി. അപ്പോഴല്ലേ മലക്കുകൾ ചോദിക്കുന്ന റബ്ബേ ഇനി എന്തു ചെയ്യണം. അപ്പോഴല്ലേ റബ്ബിന്റെ മറുപടി, നിങ്ങളൊന്നും ചെയ്യേണ്ടതില്ല. സ്വാലിഹായ മനുഷ്യൻ അവസാനം റബ്ബിലേക്ക് മനസ്സ് തിരിച്ച് റബ്ബിന്റെ പൊരുത്തം കിട്ടിയപ്പോ മലക്കുകളോട് പറയുന്നു, നിങ്ങളൊന്നും ചെയ്യേണ്ടതില്ല. മരിച്ചു കിടക്കുന്ന മനുഷ്യനെ കുറിച്ച് മറവ് ചെയ്യാൻ, കഫഞ്ഞെയ്യാൻ, ദഫഞ്ഞെയ്യാൻ, കുളിപ്പിക്കാൻ, വേണ്ടതൊക്കെ ചെയ്തു കൊടുക്കാനുള്ള സൗകര്യം ഞാൻ ചെയ്തോളാം. ബഹുമാനപ്പെട്ട കലീമുല്ലാഹി നബിയുല്ലാഹി മൂസ അലൈഹി സ്വലാമിനെ വിളിച്ച് പറയുന്ന, മൂസ നബിയെ, എന്നാൽ ഇന്ന സ്ഥലത്തൊരു നല്ല വലിയ മരിച്ചിട്ടുണ്ട്. അള്ളാന്റെ വലിയാണ്, റബ്ബിന്റെ പ്രീതി കിട്ടിയ മഹാന് ആണ്, അദ്ദേഹത്തെ ഒന്ന് മറവ് ചെയ്യണം. മൂസ നബി അലൈഹിസ്സലാം അള്ളാന്റെ വലിയല്ലേ, ഔലിയാക്കളെ ബഹുമാനിക്കൽ സ്വാലിഹീങ്ങളെ പ്രത്യേകതയാണ്. മൂസ നബി അലൈഹിസ്സലാം ആ വലിയനൊന്ന് കാണണം, ആ വലിയന്റെ പൊരുത്തം കിട്ടണം, ആ വലിയനൊന്ന് മറവ് ചെയ്യണം. ഈ നിലക്കല്ലേ നബിയായിട്ടും മൂസ നബി ചിന്തിക്കുന്നത്? അങ്ങനെയാണ് പണ്ഡിതന്മാർ, അവരെത്ര ഉയരുന്നുണ്ടോ, അവരെ മനസ്സിൽ അഹങ്കാരമില്ല, അവരെ മനസ്സിൽ കിബറില്ല, അവരെ മനസ്സിൽ അഹംഭാവമില്ല, അവരെ വെറുപ്പില്ല. തായ്മ അധികരിക്കുകയാണ്, തായ്മ കൂടി വരികയാണ്. അമ്മേ, നീ ഞങ്ങൾക്ക് തവാലുവിനത്തരളും റഹ്മാനെ, കിബറന്മാരിൽ നീ പെടുത്തരുത് റഹ്മാനെ. അതല്ലേ നമ്മുടെ ആലിമീങ്ങളുടെയും പതിവ്, അവരാരും നന്മകൾ അവരെ മേൽ വെച്ച് പറയൂല. എത്ര വലിയ സ്ഥാപനമുണ്ടാക്കിയാലും എത്ര വലിയ സേവനം ചെയ്താലും ഞങ്ങൾ ചെയ്തു എന്നവർ പറയൂല. മൂസ നബി അലൈഹിസ്സലാം വലിയ അള്ളാന്റെ നബിയാണ്, റബ്ബുമായി സംസാരിക്കാനുള്ള ഭാഗ്യം കിട്ടിയ പ്രവാചകനാണ്. എന്നിട്ടും വലിയാണെന്ന് കേട്ടപ്പോ പൊരുത്തത്തിനിറങ്ങിപ്പോയി. ആ മൂസ നബി അലൈഹിസ്സലാം വലിയ സ്ഥലം അന്വേഷിച്ചു പോയി. അവിടെ എത്തിയിട്ട് നോക്കുമ്പോഴല്ലേ മനസ്സിലാകുന്നത്, മുമ്പ് തമ്മാടിയായി നാട്ടുകാർക്ക് സഹിക്കാത്തതിന്റെ പേരിൽ മൂസ നബി അലൈഹിസ്സലാം നാട് കടത്തിയ മനുഷ്യനാണ്. മൂസ നബി റബ്ബിനോട് ചോദിക്കുന്നു, അല്ല റബ്ബേ, ഇയാളെ ഞാൻ മുമ്പ് തമ്മാടിത്തരം കൊണ്ട് സഹിക്കാൻ കഴിയാത്തത് കൊണ്ട് നാട് കടത്തിയവനല്ലേ എന്റെ റബ്ബിന്റെ മറുപടി, നമ്മുടെ രാജാവായ റബ്ബിന്റെ മറുപടി. റഹ്മത്തീ വാസിയാ മൂസ നബിയെ, എന്റെ കാരുണ്യം വിശാലമാണ്, മനസ്സറിഞ്ഞ് പാപമോചനം തേടി എന്റെ റഹ്മത്ത് പ്രതീക്ഷിച്ചവന് ഞാൻ പൊറുത്തു കൊടുത്തു പോയി. അവനിക്ക് എന്റെ അടുക്കൽ വലിയ സ്ഥാനം ഞാൻ നൽകിപ്പോയി. മൂസ നബിയെ, ഈമാനുള്ള മുഅ്മിനീങ്ങളെ, ആ സ്ഥാനമാണ് നമുക്ക് കിട്ടേണ്ടത്, റബ്ബിന്റെ അടുക്കലുള്ള സ്ഥാനം, റബ്ബിന്റെ അടുക്കലുള്ള ആദരവ്. അതിന് മനസ്സറിഞ്ഞ് റബ്ബിനോട് തൗബ ചെയ്യണം, റബ്ബിനോട് പൊറുക്കലിനെ ചോദിക്കണം. ഇനിയെങ്കിലും ഒരു നല്ല ജീവിതത്തിന് നമ്മൾ തയ്യാറാകണം. റബ്ബ് നമുക്ക് തൗഫീക്ക് ചെയ്യട്ടെ. റബ്ബേ, ഞങ്ങൾ പാപികളായ അടിമകളാണ്, ഞങ്ങളെ ജീവിതത്തിൽ അറിഞ്ഞും അറിയാതെയും രഹസ്യമായും പരസ്യമായും സംഭവിച്ചു പോയ സർവ പാപങ്ങളും റഹ്മത്ത് കൊണ്ട് പൊറുക്കണേ അല്ലാ. ബാപ്പമാർക്ക് പൊറുക്കണേ അല്ലാ, ഭാര്യ മക്കൾക്ക് പൊറുക്കണേ അല്ലാ, കുടുംബങ്ങൾക്ക് പൊറുക്കണേ അല്ലാ. വയലിന്റെ സദസ്സിൽ സ്നേഹത്തോടെ ബഹുമാനത്തോടെ വലിയ പ്രതീക്ഷയിൽ ഒരുമിച്ച് കൂടുന്ന മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾക്ക് നീ പൊറുക്കണേ അല്ലാ.
ഇന്നലെ കോഴിക്കോട് ജില്ലയിലും മെനഞ്ഞാന്ന് കാസർഗോഡും അതിന്റെ തലേ ദിവസം പാലക്കാട്. അങ്ങനെ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം ഞങ്ങളെ വേദിന്റെ മജിലിസിൽ വന്ന മൂമിനീങ്ങൾ, ഇന്നും വേദിന്റെ മജിലിസിൽ വന്ന മൂമിനീങ്ങൾ, ഇനിയും ഞങ്ങളെ വേദിന്റെ മജിലിസിൽ സ്നേഹത്തോടെ വരുന്ന മൂമിനീങ്ങൾ, അവർക്കും ഞങ്ങൾക്കും നീ പൊറുക്കണേ അല്ലാ, നീ മാപ്പ് തരണേ അല്ലാ. ഈ കഴിഞ്ഞ ദിവസങ്ങളിലും അല്ലാതെയും ഞങ്ങളെ വേദ കേൾക്കുന്ന ഓൺലൈനിലും അല്ലാതെയും ഞങ്ങളെ വേദ ശ്രവിക്കുന്ന ഞങ്ങളെ സ്നേഹിക്കുന്നവർ സർവർക്കും നിന്റെ മഗ്ഫിറത്ത് കൊണ്ട് അനുഗ്രഹിക്കണേ അല്ലാ. നീ ഞങ്ങൾക്ക് മാപ്പ് തന്നില്ലെങ്കിൽ ഞങ്ങൾക്ക് കയ്യർത്താൻ മറ്റൊരു ഏകനായ നിന്നിൽ വിശ്വസിച്ച് നിന്നിലേക്ക് മനസ്സു തിരിച്ച് നിന്റെ റഹ്മത്ത് പ്രതീക്ഷിച്ച് അടിമകളായ ഞങ്ങൾ നിന്നോട് മാപ്പ് ചോദിക്കുന്ന റബ്ബേ, നിന്റെ മുങ്കാമികളായ സാലിഹികൾ ചോദിച്ചതുപോലെ ചോദിക്കാൻ ഞങ്ങൾക്കറിവില്ല. നിന്റെ മുങ്കാമികളായ ഔലിയാക്കൾ ചോദിച്ചു വാങ്ങിയ മഗ്ഫിറത്ത് അതിനുള്ള ഐമാൻ ഞങ്ങൾക്കില്ല. നിന്റെ മുങ്കാമികളായ സാലിഹികളെ പോലെയുള്ള തഖ്വ ഞങ്ങൾക്കില്ല. അവരെ സ്നേഹിച്ചൊരുമിച്ചുകൂടിയ പാവപ്പെട്ട മുഅ്മിനീങ്ങളായ ഞങ്ങൾക്ക് നിന്റെ റഹ്മത്ത് കൊണ്ട് പൊറുക്കണം റഹ്മാനേ, നിന്റെ കാരുണ്യം കൊണ്ട് പൊറുക്കണം റഹ്മാനേ. നിന്റെ മഗ്ഫിറത്ത് ലഭിക്കുന്ന സാലിഹീങ്ങളിൽ നീ ഞങ്ങളെ പെടുത്തണം റഹ്മാനേ, നീ ഞങ്ങളെ കൈവിടരുത് റഹ്മാനേ, നീ ഞങ്ങളെ കൈയഴിക്കരുത് റഹ്മാനേ. ദുന്യാവിലാര് കൈയൊഴിച്ചാലും ദുന്യാവിലെന്ത് തന്നെ നഷ്ടപ്പെട്ടാലും അതിനൊക്കെ പരിധികളുണ്ട്. സിട്ടാവായ നീ ഞങ്ങളെ കൈയൊഴിച്ചു പോയാൽ ഞങ്ങൾക്കതിലും വലിയ നഷ്ടമില്ല. അടിമകളായ ഞങ്ങളെ നീ കൈയൊഴിക്കരുത് റഹ്മാന്. പാവപ്പെട്ട അടിമകളായ ഞങ്ങളെ ജീവിതത്തിൽ നിന്നെ ധിക്കരിക്കണമെന്ന് ചിന്തിച്ചോ, നിന്നോടത് വീടാകണമെന്ന് ചിന്തിച്ചോ, ഒരു തെറ്റും ജീവിതത്തിൽ ചെയ്തിട്ടില്ല. ദൗർബല്യ നിമിഷങ്ങളിൽ ദൗർബല്യമുള്ള പാവപ്പെട്ട ഈ ഭാഗം ഞങ്ങളെ ജീവിതത്തിൽ പലതും സംഭവിച്ചിട്ടുണ്ടാകാം. നീ അടിയങ്ങളായ ഞങ്ങൾക്ക് നിന്റെ ഹബീബിന്റെ ഹക്കുകൊണ്ട് പൊറുക്കണേ അല്ലോ, മാപ്പ് തരണേ അല്ലോ. ഞങ്ങളെ ഉമ്മബാപ്പമാർക്ക് പൊറുക്കണേ അല്ലോ, ഭാര്യ മക്കൾക്ക് പൊറുക്കണേ അല്ലോ, സ്നേഹിക്കുന്നവർക്ക് പൊറുക്കണേ അല്ലോ, ഞങ്ങളെ വേദന്റെ മജ്‌ലിസിൽ പങ്കെടുക്കുന്ന മുഅ്മിനീങ്ങൾക്ക് പൊറുക്കണേ അല്ലോ. ഓൺലൈനിലും യൂട്യൂബിലും അതുപോലെ ഞങ്ങളെ വേദ കേൾക്കുന്ന ഞങ്ങളെ സ്നേഹിക്കുന്ന മുഅ്മിനീങ്ങൾ, ഞങ്ങളെ സ്ഥാപനങ്ങളെ സഹായിക്കുന്നവർ, ഞങ്ങളെ സംഘടനകളോട് സഹകരിക്കുന്നവർ എല്ലാവർക്കും നീ പൊറുക്കണേ അല്ലോ, നീ മാപ്പ് തരണേ അല്ലോ. ഞങ്ങളെ ഈ സദസ്സും ഞങ്ങളെ സർവവേദിന്റെ സദസ്സുകളും ഞങ്ങളെ സർവദിക്റിന്റെ മജ്‌ലിസുകളും മദ്ഹറത്തുൽ ബദരിയും എല്ലാ നിന്റെ പൊരുത്തത്തിലാക്കി തരണേ അല്ലോ, നിന്റെ റഹ്മത്തിന്റെ നോട്ടത്തിലാക്കി തരണേ അല്ലോ. ഞങ്ങളെ ജീവിതത്തിലെ ഏറ്റവും വലിയ അഭിലാഷം, ഞങ്ങളെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹം റഹ്മത്തുൽ ലിലാലമീൻ, നിന്റെ നബിയെ ഹബീബ്, ഞങ്ങളെ ഹബീബ്, ഞങ്ങളെ നേതാവ് മുഹമ്മദുർ റസൂലുള്ളാഹ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ നബി തങ്ങളെ ഒന്ന് സ്വപ്നത്തിൽ കണ്ട് പരിചയപ്പെടലാണ്. നീ തൗഫീഖ് തരണേ അല്ലാ, നീ തൗഫീഖ് തരണേ അല്ലാ. അതിനെന്ത് പോരായ്മകൾ തടസ്സമായുണ്ടോ അത് തിരുത്തി ജീവിക്കാൻ നീ ഞങ്ങൾക്ക് അവസരം തരണേ അല്ലാ, ഇജ്ജത്ത് തരണേ അല്ലാ, ഞങ്ങളെ വഷളാക്കരുതേ അല്ലാ. ദുന്യാവിലും ആഖിറത്തിലും ഇജ്ജത്ത് തരണേ അല്ലാ, തന്ന ഇജ്ജത്ത് നീ നിലനിർത്തി തരണേ അല്ലാ. ഞങ്ങളെ അലിമീങ്ങളെ, ഞങ്ങളെ ഉസ്താദുമാരെ, ഞങ്ങളെ സയ്യിദന്മാരെ തെറ്റിദ്ധരിച്ചു പോയവരുണ്ടെങ്കിൽ നീ മാപ്പ് കൊടുക്കണേ അല്ലാ.
നീ പൊറുക്കണേ അല്ലാ. ഈ കഴിഞ്ഞ ദിവസം തൃശൂർ ജില്ലയിൽ ഒരു സ്ഥലത്ത് പരിപാടിക്ക് വന്നപ്പോ മോനെ വിരള് പോയി, കാൽപാദം പോയി, മുട്ട് പോയി, തൊടവരെ ഡോക്ടർമാര് മുറിച്ചു പോയി, ഒരു കാലില്ല. ഞാൻ പോകുന്നതിന്റെ മുമ്പ് എന്റെ കാല് കബറിലേക്ക് പോയി മോനെ. ഇനി ഞാനാണ് കബറിലേക്ക് പോകാനുള്ളത്. കാല് പോയതിൽ വിഷമമില്ല. എന്റെ റബ്ബ് ഇതുവരെ എനിക്ക് ഇജ്ജത്ത് തന്നിട്ടുണ്ട്, ഇതുവരെ എല്ലാം തന്നിട്ടുണ്ട്. ആ റബ്ബിലേക്ക് എന്നെയും കൊണ്ട് നാട്ടുകാര് മണ്ണിലാക്കിയിട്ട് പോരുന്ന സമയത്ത് ആ പോകുന്ന പോക്ക് ഈമാനോടെയാകണം, ആക്രിമത്ത് നന്നായുള്ള മരണമാകണമെന്ന് പറഞ്ഞ് നിങ്ങളെ തൃശൂർ ജില്ലയിലും കരഞ്ഞു പറഞ്ഞ ഉപ്പാപ്പയുണ്ട്. റബ്ബേ, അദ്ദേഹത്തിനും ഞങ്ങൾക്കും ഈമാൻ സലാമത്താക്കി തരണം റഹ്മാനേ. ഈമാനില്ലാതെ ചത്തുപോകുന്നവരിൽ നീ ഞങ്ങളെ പെടുത്തരുത് റഹ്മാനേ. ജീവിക്കുന്ന കാലത്തോളം ഇസ്സത്തോടെ ആഫിയത്തോടെ തഖ്‌വയോടെ ജീവിച്ച് കാമിലായ ഈമാനോട് നീ ഞങ്ങളെ തിരിച്ചു വിളിക്കണം റഹ്മാനേ. നിന്റെ ഹബീബായ നബിതങ്ങളാകുന്ന ചന്ദ്രന് ജീവിതത്തിൽ പലതവണ കാണാൻ നീ തൗഫീഖ് തരണം റഹ്മാനേ. മരിക്കുന്ന സമയത്താ നബിതങ്ങളെ പൂമുഖം കണ്ട് സ്വർഗം കണ്ട് മരിക്കാൻ ഭാഗ്യം തരണം റഹ്മാനേ. അവിടുന്ന് എല്ലാ നബിമാരെയും എല്ലാ മുർസലീങ്ങളെയും എല്ലാ ഔലിയാക്കൾക്കും നേതൃത്വം നൽകുന്നു. സ്വർഗത്തിൽ നിന്നെ കാണാൻ അവസരം മഹാന്മാർക്കൊക്കാ നബിതങ്ങളെ കൂടെ കിട്ടുമ്പോ പാവപ്പെട്ട അവസാന നാളിലെ ചവറുകളായ ഞങ്ങൾ ആ ഒരവസരം നിന്നോട് വിനയത്തോടെ ചോദിക്കും, നീ റഹ്മാനല്ലേ റഹീമല്ലേ, നിന്റെ കാരുണ്യം കൊണ്ട് നീ ഞങ്ങൾക്ക് സ്വർഗം തരണേ അല്ലാ, ഉമ്മബാപ്പമാർക്ക് നൽകണേ അല്ലാ, ഭാര്യ മക്കൾക്ക് നൽകണേ അല്ലാ, കുടുംബങ്ങൾക്ക് നൽകണേ അല്ലാ, സ്നേഹിതന്മാർക്ക് തരണേ അല്ലാ, വേദ കേൾക്കുന്ന മൂമിനീകൾക്ക് നേരിലും ഓൺലൈനിലും കേൾക്കുന്ന മൂമിനീകൾക്ക് നീ തരണേ അല്ലാ. നരകം തരല്ല അല്ലാ, നരകത്തിലിട്ട് കരിക്കരുതേ അല്ലാ. ربنا ظلمنا انفسنا وان لم تغفر لنا وترحمنا لنكونن من الخاسرين. ربنا تقبل منا انك انت السميع العليم وتب علينا انك انت التواب الرحيم. اغفر لنا يا غافر المذنبين آمين برحمتك يا ارحم الراحمين. ബഹുമാനപ്പെട്ട തങ്ങളവരുകൾ ഇൻഷാല്ലാ നമുക്ക് വേണ്ടി ദുആ ചെയ്യും. ദുആ ചെയ്യും, ദുആ കഴിയാതെ ആരും പോകരുത്. അല്ലാഹു നമ്മുടെ മജ്‌ലിസ് ദുആക്ക് ജാബത്തുള്ള മജ്‌ലിസായി നമ്മിൽ നിന്ന് ഖബൂൽ ചെയ്യുമാറാകട്ടെ. ഈമാനുള്ള മുഅ്മിനീങ്ങളെ, ഞാൻ വേലു പറഞ്ഞുങ്ങളൊക്കെ നന്നായി കാണണം എന്ന് വിചാരിച്ച് വന്നതല്ല. ഞാനൊരു മുതഹല്ലിമാണ്. നിങ്ങളൊക്കെയും ഈ പാവപ്പെട്ട മുതഹല്ലിമിന്റെ പരലോക വിജയത്തിന് വേണ്ടി, തഖ്‌വക്ക് വേണ്ടി, ഇൽമിന്റെ പുരോഗതിക്ക് വേണ്ടി എപ്പോഴും ദുആ ചെയ്യണം. അല്ലാഹു നമുക്കെല്ലാവർക്കും നാഫിയായി ഇൽമിനെ ഏറ്റിത്തരട്ടെ. പ്രസംഗത്തിലോ അല്ലാതെയോ ഇഷ്ടപ്പെടാത്ത വാക്കുകളോ പ്രവർത്തനങ്ങളോ വന്നുപോയെങ്കിൽ ഞാനൊരു മുതഹല്ലിമാണെന്ന് നിങ്ങളൊക്കെ പൊരുത്തപ്പെടണമെന്ന വസീയത്തോടെ. വആഖിറു ദാവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.